ഹായ് ഫ്രണ്ട്സ്, ശിവശാല മോട്ടോ കേരളയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓഡി A6 ആണ് ചെയ്യുന്നത്. അതിൻ്റെ സ്റ്റിയറിംഗ് ആണ് കംപ്ലൈൻറ്റ്. സ്റ്റിയറിംഗ് ക്രാക്കിംഗ് നോയ്സ് ആണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇപ്പോൾ കേട്ടതാണ് സ്റ്റിയറിങ്ങിനകത്ത് ഉള്ള സൗണ്ട്. ഈ സൗണ്ടിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ സ്റ്റിയറിംഗ് ബോക്സ് അഴിക്കുന്നത്. അതിൻ്റെ നമ്പർ കൂടെ ഉപയോഗിച്ചില്ല. അങ്ങനെ സ്റ്റിയറിംഗ് ബോക്സ് ഉണ്ട്, ഫുള്ള് വെള്ളം കയറിയതാണ്. വെള്ളം കയറിയെന്നാണ് ആ ബെയറിംഗ് എല്ലാം തുരുമ്പിച്ച് ഇതായത്. ഫുള്ള് വെള്ളം കയറിയൊക്കെയാണ്. അതുകൊണ്ട് ആർമേച്ചറൊക്കെ ഫുള്ള് തുരുമ്പിച്ച്, അകത്ത് കോയിലെല്ലാം തുരുമ്പിച്ച്, ആർമേച്ചർ ഫുള്ള് തുരുമ്പായി, അകത്ത് കോയിലെല്ലാം തുരുമ്പായി. കേട്ടോ,
മൊത്തം തുരുമ്പിച്ച് ബെയറിങ് വെള്ളം കയറിയായിരുന്നു. സ്റ്റിയറിംഗ് ബോക്സ് ഇതെല്ലാം കാണുന്ന ജസ്റ്റ് വീഡിയോ മതി. ഇത് വേണ്ട ബെയറിങ് നമ്മളിപ്പം വേറെ ബെയറിങ് ആക്കി വെക്കുവാണ്. ബെയറിങ് വേറെ ആക്കി, വേറെ സ്ലീവൊക്കെ ചെയ്ത് വേറെ ബെയറിങ് ആക്കി. ബോഡി എല്ലാം വേറെയാണ്. ഇതിനുള്ളിലും സ്ലീവ് ഇറക്കിയിട്ടാണ്. സൗണ്ട് കിട്ടുന്നു.
മനേൻ്റെ ബോക്സ് ചോറ് എടുക്കണം കേട്ടോ. 17. തീർച്ചയായും എൻ്റെ ഫ്ലവർ ഇടുന്നു. നല്ല മുഖമാണ് നല്ല അടി വരും. അങ്ങനെയല്ലേ വരുന്നു.
ബോൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമ്മളെ ഓഡി A6-ൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. സ്റ്റിയറിംഗ് എല്ലാം ഓക്കെ ആയി. അവിടത്തേക്ക് അതിൻ്റെ വർക്കും സംഭവങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഒന്ന് സ്റ്റാർട്ട് ചെയ്യടാ. സ്റ്റിയറിംഗ് തിരി ഇത്